പവർ വിഷൻ്റെ ഈ വർഷത്തെ മിഷൻ മന്ത് പ്രോഗ്രാമുകളിലേക്ക് നിങ്ങളെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ കഴിഞ്ഞ നാളുകളിൽ പവർ വിഷനോട് കാണിച്ച എല്ലാ സ്നേഹത്തിനും സഹകരണത്തിനും ഞങ്ങൾ നന്ദിയുള്ളവരാണ്. തുടർന്നും നിങ്ങളുടെ സഹായം ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. വലിയ വിലയുള്ള ഒന്നാണ് സമയം എന്ന് പറയുന്നത്. സമയം ആർക്കു വേണ്ടിയും കാത്തു നിൽക്കില്ല എന്ന് നാം കേൾക്കാറുണ്ട്. ക്ലോക്കിലെ സമയം 5 സെക്കൻഡ് എന്ന് പറയുന്നത് എന്നും 5 സെക്കൻഡാണ്. അതിന് ദൈർഘ്യം കൂടുന്നില്ല. 10 മിനിറ്റ് എന്ന് പറഞ്ഞാൽ 11 മിനിറ്റില്ല, എന്നും 10 മിനിറ്റേ ഉള്ളൂ. അതുകൊണ്ടാണ് സമയം തക്കത്തിൽ ഉപയോഗിക്കുക എന്ന് നാം പറയുന്നത്. നാം ഏതെങ്കിലും ഒരു സ്ഥലത്ത് യാത്ര പുറപ്പെടുമ്പോൾ റെയിൽവേ സ്റ്റേഷനിൽ ട്രെയിൻ പോകാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ തക്ക സമയത്ത് ചെന്നെങ്കിൽ മാത്രമേ നമുക്ക് ട്രെയിൻ കിട്ടുകയുള്ളൂ, അല്ലെങ്കിൽ നമുക്ക് യാത്ര ചെയ്യാൻ കഴിയാതെ വരും. ഒരു ഡോക്ടറുടെ അപ്പോയിൻമെൻറ്റ് നാം സമയത്ത് അവിടെ ചെന്നേ മതിയാവും. ഒരുപക്ഷെ അല്പം അവിടെ ഡോക്ടറെ കാണുവാൻ അല്പം താമസമൊക്കെ നേരിട്ടാലും നാം അവിടെ സമയത്ത് ഉണ്ടായിരിക്കേണ്ടത് ആവശ്യമാണ്. അപ്പോൾ സമയമെന്ന് പറയുന്നത് എല്ലാവരുടെയും ജീവിതത്തിൽ വളരെ വിലപ്പെട്ടതാണ്. സമയത്തിന് വലിയ വിലയുണ്ട്. നമുക്കറിയാം, ഓരോ മിനിറ്റുകൾക്ക് അല്ലെങ്കിൽ മണിക്കൂറുകൾക്ക് അവരുടെ സമയത്തിന് ഫീസ് മേടിക്കുന്ന അനേക പ്രൊഫഷണൽസ് ഇവിടെ ഈ രാജ്യത്ത് ഈ ലോകത്തിലുണ്ട്. അപ്പോൾ സമയം വളരെ വിലപ്പെട്ട ഒന്നാണ്. ബൈബിൾ നമ്മെ ഓർപ്പിക്കുന്ന ഒരു കാര്യം പറഞ്ഞുകൊള്ളട്ടെ. ബൈബിളിലെ വാക്യം ഇങ്ങനെയാണ്, ഇത് ദുഷ്കാലമാകയാൽ സമയം തക്കത്തിൽ വിനിയോഗിക്കുക, ബുദ്ധിഹീനരാകാതെ കർത്താവിൻ്റെ ഇഷ്ടം ഇന്നതെന്ന് ഗ്രഹിച്ചുകൊള്ളുക. ബൈബിൾ നമ്മോട് പറയുന്നു, ഇത് ദുഷ്കാലമാണ്. നാം ജീവിക്കുന്ന ഈ ലോകം വളരെ മോശമായ ഒരു ലോകത്തിലാണ് നാം ജീവിക്കുന്നത്. അതുപോലെ തന്നെ ഈ സമയം, ഈ നിമിഷങ്ങൾ വളരെ ദുഷ്ട ലാക്കോടുകൂടി ആളുകൾ ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്ന ഒരു ലോകത്തിലാണ് നാം ജീവിക്കുന്നത്. അതുകൊണ്ടാണ് ബൈബിൾ നമ്മോട് പറയുന്നത്, ഇത് ദുഷ്കാലമാകിയാൽ സമയം തക്കത്തിൽ വിനിയോഗിക്കുക, ബുദ്ധിഹീനരാകാതെ കർത്താവിൻ്റെ ഇഷ്ടം ഇന്നതെന്ന് ഗ്രഹിച്ചു കൊള്ളുക. അപ്പോൾ സമയത്തെക്കുറിച്ച് പറയുമ്പോൾ ദൈവം ഇവിടെ പറയുന്ന ഓർപ്പിക്കുന്ന ഒരു കാര്യം ഇതാണ്, സമയത്തെക്കുറിച്ച് നാം ചിന്തയുള്ളവരല്ലെങ്കിൽ നാം ബുദ്ധിഹീനരാണ് എന്നാണ് ബൈബിൾ നമ്മെ ഓർപ്പിക്കുന്നത്. അതുകൊണ്ട് കർത്താവിൻ്റെ ഇഷ്ടം ഇന്നതെന്ന് ഗ്രഹിക്കുക. ഈ സമയം വളരെ മോശമായതുകൊണ്ട് ദൈവത്തിൻ്റെ ഇഷ്ടം മനസ്സിലാക്കി ജീവിക്കുവാനാണ് ബൈബിൾ നമ്മെ ഓർപ്പിക്കുന്നത്. സമയം ആർക്കു വേണ്ടിയും കാത്തു നിൽക്കുന്നില്ല. വീണ്ടും ബൈബിൾ നാം കാണുന്നു, ഇത് യഹോവ ഉണ്ടാക്കിയ ദിവസം, ഇന്ന് നാം സന്തോഷിച്ചാനന്ദിക്കുക. ഈ സമയം നമുക്ക് ദൈവം തന്നതാണെന്ന് മനസ്സിലാക്കി അത് തക്കത്തിൽ ഉപയോഗിക്കുവാൻ, ആ നിലയിൽ സന്തോഷിക്കുവാൻ ദൈവം നമ്മെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ. സമയം വളരെ വിലപ്പെട്ടതാണ്. എൻ്റെ പ്രിയ സ്നേഹിതരെ, യേശു കർത്താവ് നിങ്ങളെ സ്നേഹിക്കുന്നു. എൻ്റെ വ്യക്തിപരമായ ജീവിതത്തിൽ വേദന നിറഞ്ഞ സാഹചര്യത്തിൽ ഈ സ്നേഹം ഞാൻ അനുഭവിച്ചിട്ടുണ്ട്. ആ ഉറപ്പോടെ ഞാൻ പറയട്ടെ, മരുഭൂമിയിൽ അർത്ഥപ്രാണനായി ഒരു കണ്ണും കാണാതെ വിതുമ്പുന്ന സമയത്ത് സ്നേഹക്കൊടിയിൽ മറയ്ക്കുന്ന ഈ സ്നേഹം ഇപ്പോൾ തന്നെ നിങ്ങളായിരിക്കുന്ന സാഹചര്യങ്ങളിൽ നിങ്ങളെ സ്പർശിക്കുമാറാകട്ടെ. എന്നോടൊപ്പം ചേർന്ന് ധ്യാനിച്ച് ഇത്രയേറെ
ഈ സ്നേഹം ഈ മണ്ണ് കൊണ്ട് തീരത്തില്ല. മരണത്താൽ മറയാത്ത മഹൽ സ്നേഹപ്രഭയ നമ്മളെ സ്നേഹിച്ച കർത്താവ് നമുക്ക് വേണ്ടി ഒരുക്കുന്നൊരു സ്വർഗഭവനമാണ്. ഈ ആരാധനയുടെ മധ്യത്തിൽ പ്രത്യാശയുടെ കണ്ണ് തുറന്ന് ഹൃദയത്തിൻ്റെ ദൃഷ്ടിയെ ദീപ്തമാക്കുന്ന ആ സ്വർഗഭവനത്തെ ഒന്ന് കണ്ടേ. ദൈവത്തിന് സ്തോത്രം. എൻ്റെ പേര് ശുഭ എന്നാണ്. എൻ്റെ സ്വന്തം സ്ഥലം തിരുവനന്തപുരം മൊളയറ എന്ന് പറയുന്ന സ്ഥലത്ത്. എൻ്റെ മാതാവിനും പിതാവിനും മൂന്ന് മക്കളിൽ രണ്ടാമത്തെ മകളായിട്ടാണ് ഞാൻ ജനിക്കപ്പെട്ടത്. എങ്കിൽ ഏഴാമത്തെ വയസ്സിൽ തന്നെ ദൈവിക ദർശനം കേട്ടവളായിരുന്നു. എന്നാൽ ദൈവം എന്നെ സംസാരിക്കുന്നതിന് ശേഷമായിട്ട് തന്നെ എൻ്റെ ജീവിതത്തിൽ പത്താം ക്ലാസ് പഠനത്തിന് ശേഷമായിട്ട് ശരീരത്തിൽ വളരെയധികം ആർക്ക് താങ്ങുവാൻ പറ്റാത്ത വിധത്തിൽ ശരീരത്തിൽ പെട്ടെന്ന് ഒരു നിമിഷത്തിന് ഒരു വേദന എൻ്റെ ശരീരത്തിന് അനുഭവപ്പെട്ടു. ആ വേദന എന്ന് പറയുന്നത് എൻ്റെ മാതാവ് പിതാവ് ഭവനത്തിലില്ലാത്ത സമയത്തായിരുന്നു. അവർ വീട്ടിൽ വന്ന് എന്നെ വിളിക്കുമ്പോൾ എനിക്ക് അവരോട് എഴുന്നേറ്റ് മറുപടി പറയാൻ പറ്റത്തില്ല.
അവർ കരച്ചിൻ്റെ ശബ്ദം മാത്രമാണ് കേട്ടത്. അങ്ങനെ എൻ്റെ പിതാവ് വന്ന് നോക്കുമ്പോൾ ഞാൻ വേദന കൊണ്ട് കിടക്കുന്ന നിമിഷമാണ് ഞാൻ എൻ്റെ പിതാവ് മാതവും കൂടെ എടുത്ത് മുറിക്കകത്ത് കൊണ്ട് കിടത്തി. അതിനുശേഷമായിട്ട് പല സ്ഥലത്തായിട്ട് എനിക്ക് എങ്ങനെ വിടുതൽ കിട്ടുമെന്ന് എൻ്റെ മാതാപിതാക്കൾ അന്വേഷിച്ച് നടന്നു. അവസാനമായിട്ട് പല മെഡിക്കൽ കോളേജിൽ ചെന്നു. അവിടെ ചെന്നിട്ട് 30 ദിവസക്കാലം കിടന്നിട്ടും എൻ്റെ ശരീരത്ത് എന്താണ് രോഗമെന്ന് ഡോക്ടർമാർക്ക് കാണുവാൻ പറ്റിയില്ല. ശിരസ് മുതൽ പാദം വരെയും അതിവേദനയാൽ ഞാൻ ഭാരപ്പെട്ടു. ഒന്ന് തിരിയണമെങ്കിൽ 4 പേരുടെ സഹായം എനിക്ക് വേണം.